Safe Mobiles and Computers, Sales and Service, KTK Plaza, Nilambur Road, Vandoor. Zara Gold and Diamonds, ഒരു നാട് തിളങ്ങുന്നു. വണ്ടൂർ ഇടവണ്ണ. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന മൈൻട്യൂൺ എക്കോവേവ് സംഘടന പക്ഷികൾക്ക് കുടിനീർ പദ്ധതി ഒരുക്കുന്നു. ഇതിന്റെ ഭാഗമായി കാളികാവിൽ നടന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ജനം എന്ന് പറയുന്ന ഒരു വിഷയത്തെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ഓരോ മനുഷ്യൻ്റെയും മനസ്സിനെയല്ല, ജനം എന്ന് പറയുന്ന ഒരു പൊതുമനസ്സ്, ആ പൊതുമനസ്സിനെ തന്നെ പല കഷ്ണങ്ങളായി നുറുങ്ങുകളാക്കി വിഭജിക്കപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥ. ആരാണ് ഈ വിഭജനമെല്ലാം നടത്തുന്നത്? ഭരിക്കാൻ വേണ്ടിയിട്ട് മത്സരിച്ച് രംഗത്തേക്ക് വരുന്ന ഞങ്ങൾ നോക്കിക്കൊള്ളാം, ഈ നാടിൻ്റെ ഭാഗധേയം ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം, ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് ജനങ്ങൾക്ക് വാക്ക് തന്നിട്ട് ഇറങ്ങിപ്പുറപ്പെട്ടവരാണ്. പക്ഷേ അവർക്ക് ജനമനസ്സിലേക്ക് പ്രവേശം സാധ്യമാവാത്ത രീതിയിൽ ഒരു മനസ്സിലേക്ക് പോലും പ്രവേശിക്കാൻ കഴിയാത്തവർ എങ്ങനെയാണ് ജനമനസ്സിലേക്ക് പ്രവേശിക്കുക? മനം ശുദ്ധമാക്കാം, മണ്ണ് സുന്ദരമാക്കാം എന്ന മുദ്രാവാക്യവുമായി ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ സംഘടനയുടെ 19,000-ലേറെ വരുന്ന അംഗങ്ങൾ അവരുടെ സ്ഥാപനത്തിനും വീടുകൾക്കും സമീപം പാത്രങ്ങളിൽ പക്ഷികൾക്കും മറ്റ് ജീവജാലങ്ങൾക്കും കുടിനീർ ഒരുക്കും. ദിവസവും പാത്രത്തിൽ വെള്ളം നിറച്ചുവെക്കും. പ്രകൃതിയിലെ വിഭവങ്ങൾ എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്ന ബോധം ജനങ്ങളിൽ വളർത്തിയെടുക്കുന്നതിനാണ് പദ്ധതി നടപ്പാക്കുന്നത്. സംഘടനയുടെ ചെയർമാൻ വടയക്കണ്ടി നാരായണൻ അധ്യക്ഷത വഹിച്ചു. PV അബ്ദുൽ വഹാബ് MP, പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി താളിക്കുടി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പരിസ്ഥിതി പ്രവർത്തകൻ പ്രൊഫസർ ശോഭീന്ദ്രൻ ഹരിത സന്ദേശം നൽകി. ഖദീജ നർഗീസ്, ബഷീർ വടകര, CA റസാഖ്, അബൂബക്കർ കല്ലായി, PK മുസ്തഫ, VV മജീദ്, മുഹമ്മദ് അലി കോട്ടക്കൽ തുടങ്ങിയവർ സംബന്ധിച്ചു. കാളികാവിൽ തുടങ്ങിയ പദ്ധതിയിൽ സമീപവാസിയായ PV ജോസ് വെള്ളം നിറയ്ക്കുന്ന ചുമതല ഏറ്റെടുത്തു. ന്യൂസ് ബ്യൂറോ, കാളികാവ്. Safa Jewelry, India, UAE and KSA. Thrillux Park and Football Turf, Manjeri Road, Vandoor.